ഗൈസ്, അപ്പോൾ എനിക്കിന്ന് കിട്ടിയിട്ടുള്ളത് ക്യാംകോയുടെ മിനിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗമ്മി മിൻസ് ചൂയിങ് ആണ് കേട്ടോ. സംഭവം പാക്കിംഗ് ഒക്കെ കണ്ടാൽ നമ്മുടെ സെന്റർ ഫ്രഷിന്റെ അനിയനായിട്ട് വരും. അപ്പോൾ ₹1 കിട്ടുന്ന ഈ ഒരു ഐറ്റം കണ്ടിട്ടുള്ളവരും ഇപ്പോൾ കാണുന്നവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഇനി ഞാനിത് ഓപ്പൺ ചെയ്യുന്ന നേരം കൊണ്ട് ഈ ഒരു സെന്റർ ഫ്രഷിന്റെ ചൂയിങ് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, ഇതിൽ സ്ക്വയർ ഷേപ്പിലുള്ള 12 പീസ് ക്യൂട്ടായിട്ടുള്ള ചൂയിങ് ആണുള്ളത്. ഇനി ഇത് കഴിച്ചു നോക്കുകയാണെങ്കിൽ മിന്റ് ഫ്ലേവറിൽ വരുന്ന ഒരു നോർമൽ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ബൈ.